ഗുഡ് മോർണിംഗ്, ഞാൻ സുഷമ അനിൽ. ഐ ബി സി ലൈവ് ഹലോ മോർണിംഗ് ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 20 മണിക്കൂറിലെ 20 പ്രധാന വാർത്തകൾ. റൈഡേഴ്സിന് ജയം. രാജസ്ഥാൻ റോയൽസിനെ 37 റൺസിന് തോൽപ്പിച്ചാണ് കൊൽക്കത്ത ടൂർണമെന്റിലെ 2ാം ജയം നേടിയത്. 175 റൺസ് ലക്ഷ്യവുമായി ഇറങ്ങിയ രാജസ്ഥാനെ നിശ്ചിത ഓവറിൽ 137 റൺസിന് കൊൽക്കത്ത പുറത്താക്കുകയായിരുന്നു. 9 വിക്കറ്റ് നഷ്ടത്തിലാണ് രാജസ്ഥാൻ 137 റൺസ് എടുത്തത്. രാജസ്ഥാന്റെ ലീഗിലെ ആദ്യ തോൽവിയാണിത്. രാജസ്ഥാൻ റോയൽസിന്റെ പതിവ് വെടിക്കെട്ട് താരങ്ങൾക്ക് ഇന്ന് ഫോം കണ്ടെത്താനായില്ല. മലയാളി താരം സഞ്ജു 8 റൺസ് എടുത്ത് പുറത്തായപ്പോൾ സ്റ്റീവ് സ്മിത്ത് 3 റൺസ് എടുത്ത് പുറത്തായി. ഇന്ന് ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ 12ാമത് മത്സരമായിരുന്നു. നമ്മളൊക്കെ ആവേശകരമാവും എന്ന് കരുതിയ ഒരംഗമായിരുന്നു. പ്രത്യേകിച്ച് ഫോമിലുള്ള രാജസ്ഥാൻ, ഫോം ഔട്ടായ കൊൽക്കത്ത. ഈ രണ്ട് ടീമിലും നല്ല പ്രമുഖ താരങ്ങളുമുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യത്തിന് വളരെ ഏകപക്ഷീയമായിട്ട് 12ാമത് മത്സരം മാറി. കൊൽക്കത്ത ആദ്യം ബാറ്റ് ചെയ്ത് 174. ഈ 174 ഒരിക്കലും രാജസ്ഥാൻ ഒരു വിഷയമേ ആയിരുന്നില്ല. കാരണം കഴിഞ്ഞ രണ്ട് മത്സരത്തിലും 200+ സ്കോർ നേടിയ ഒരു ടീമാണ് അവർ. സഞ്ജു ഫോമിലാണ്, സ്റ്റീവൻ സ്മിത്ത് ഫോമിലാണ്, ഇവരൊക്കെ ഫോമിലായിട്ടും ഇന്ന് കണ്ട കാഴ്ച എന്ന് പറയുന്നത് കൊൽക്കത്തക്കാർ അവർ വളരെ ഗംഭീരമായൊന്നും കളിച്ചില്ല. അവരുടെ ബാറ്റിംഗിൽ ശുഭ്മാൻ ഗിൽ മാത്രമാണ് അത്യാവശ്യം തിളങ്ങിയ ഒരാൾ. ബാക്കി എല്ലാവരും ആന്ദ്രെ റസ്സൽ അല്ലെങ്കിൽ മോർഗൻ അത്യാവശ്യം കളിച്ചു, റസ്സൽ മോശമായിരുന്നു. എന്നിട്ടും അവര് 174 വരുന്നു. പെട്ടെന്ന് അവസാനിക്കും എന്ന് നമ്മൾ കരുതി. കാരണം രാജസ്ഥാൻ റോയൽസ് അത്രമാത്രം ഫോമിൽ നിൽക്കുന്ന ഒരു ടീമായതുകൊണ്ട്. പക്ഷേ തുടക്കത്തിൽ സ്റ്റീവൻ സ്മിത്ത് പോകുന്നു, പിറകെ സഞ്ജു 8 റൺസുമായി പോകുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ഹീറോ ആയ തെവാദിയ വളരെ പെട്ടെന്ന് പുറത്താവുന്നു. ജോസ് ബട്ട്ലർ പോകുന്നു. അങ്ങനെ എല്ലാവരും പോയി, വളരെ പെട്ടെന്ന് കാര്യങ്ങൾ അവസാനിക്കുന്നു. 137 മാത്രമാണ് 9 വിക്കറ്റിന് ആസമ്പാദ്യമായിട്ട് മാറുന്നുണ്ട്. എന്തായാലും വളരെ ഏകപക്ഷീയമായി പോയി. കൊൽക്കത്തക്ക് ആശ്വസിക്കാം, ശിവം മാവി ഫോമിലേക്ക് വന്നിട്ടുണ്ട്. 2 വിക്കറ്റ് അദ്ദേഹം നേടിയിട്ടുണ്ട്. പക്ഷേ ബാറ്റിംഗിൽ അവരിപ്പോഴും പിറകിൽ തന്നെയാണ്. എങ്കിലും ഈ 12ാമത് മത്സരം പ്രതീക്ഷിച്ച നിലവാരം പുലർത്തിയില്ല എന്ന സത്യം. ഷാർജയിൽ നിന്നും ദുബായിലേക്ക് മാറിയപ്പോഴും രാജസ്ഥാൻ റോയൽസിന് ക്ഷീണമുണ്ട്. മറ്റൊന്ന് സ്റ്റീവൻ സ്മിത്തിനായിരുന്നു ടോസ്. അദ്ദേഹം വെറുതെ എതിരാളികളെ ബാറ്റിംഗിന് അയച്ചു, തോൽവി ചോദിച്ചു വാങ്ങുകയും ചെയ്തു. കോവിഡ് പ്രതിദിന രോഗികളുടെ എണ്ണം 7000 കടന്ന് 8000. സംസ്ഥാനത്ത് ഇന്ന് 8830 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. 3536 പേർക്ക് രോഗമുക്തി. 7695 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. 784 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. രോഗം സ്ഥിരീകരിച്ചവരിൽ 58 പേർ വിദേശ രാജ്യങ്ങളിൽ നിന്നും 164 പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വന്നതാണ്. ഇന്ന് 23 മരണങ്ങളാണ് കോവിഡ് മൂലമാണെന്ന് സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം 742. നിലവിൽ 67061 പേരാണ് കോവിഡ് ബാധിച്ച് ചികിത്സയിലുള്ളത്. കേരളത്തിൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ഈ ആഴ്ച കഴിയുന്നതോടെ രോഗികളുടെ ഗ്രാഫ് താഴേക്ക് വരുമെന്നും ICMR ഗവേഷണ കേന്ദ്രം വൈറോളജി വിഭാഗം മുൻ മേധാവി ഡോക്ടർ ടി ജേക്കബ് ജോൺ. രോഗം പ്രതിരോധിക്കുന്നതിൽ കേരളത്തിലുള്ള ഖ്യാതി ഇല്ലാതാക്കാനും തെറ്റിദ്ധാരണ പരത്താനും ശ്രമം നടക്കുന്നതായി സംശയിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കൊറോണ വൈറസ് ബാധയെക്കുറിച്ചുള്ള യഥാർത്ഥ വിവരങ്ങൾ ഇന്ത്യയും ചൈനയും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ലെന്ന ആരോപണവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. എതിർ സ്ഥാനാർത്ഥി ജോ ബൈഡനുമായുള്ള ആദ്യ സംവാദത്തിനിടയിലാണ് ട്രംപ് ഇപ്രകാരം പറഞ്ഞത്. ഇരുവരും തമ്മിലുള്ള ചൂടേറിയ സംവാദത്തിനിടയിൽ 2 തവണ ഇന്ത്യയെക്കുറിച്ച് പരാമർശമുണ്ടായി. കോവിഡ് ബാധയെക്കുറിച്ചുള്ള US ഗവൺമെന്റിന്റെ പ്രതികരണത്തെക്കുറിച്ചും ഏറ്റവും കൂടുതൽ കോവിഡ് ബാധയുള്ള രാജ്യങ്ങളിലൊന്നായി അമേരിക്ക മാറുന്നതിനെക്കുറിച്ചുമാണ് ബൈഡൻ സംസാരിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ കാർഷിക ബില്ലിനെതിരെ പ്രതിഷേധവുമായി ഹരിയാനയിൽ കർഷകർ അംബാല ഹിസാർ ദേശീയപാത ഉപരോധിച്ചു. കിസാൻ മസ്ദൂർ സംഘർഷ് കമ്മിറ്റി അംഗങ്ങൾ കറുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞാണ് പ്രതിഷേധ സമരത്തിനിറങ്ങിയത്. അവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന റെയിൽപാത തടയൽ സമരം 7ാം ദിവസത്തിലേക്ക് കടന്നു. 2020-21 വർഷത്തേക്കുള്ള ടെസ്റ്റ് വൈറ്റ് ബോൾ കരാറുകൾ പുറത്തുവിട്ട് ഇംഗ്ലീഷ് ബോർഡ്. കേന്ദ്ര കരാർ ലഭിച്ചത് വെറും 5 താരങ്ങൾക്കാണ്. ബെൻ സ്റ്റോക്സ്, ജോഫ്ര ആർച്ചർ, ജോസ് ബട്ട്ലർ, ജോ റൂട്ട്, ക്രിസ് ഫോക്സ് എന്നിവർക്ക് മാത്രമാണ് ഈ നേട്ടമുള്ളത്. അതേസമയം ജോണി ബൈർസ്റ്റോയ്ക്ക് കേന്ദ്ര കരാർ നഷ്ടമാകുന്നു. താരത്തിന് ടെസ്റ്റ് കരാർ നൽകേണ്ടതില്ലെന്ന് ബോർഡ് തീരുമാനിക്കുകയായിരുന്നു. പങ്കെടുക്കുന്ന കളിക്കാർക്ക് ക്വാറന്റൈൻ ആവശ്യകതകൾ നിറവേറ്റുന്നതിന് മതിയായ സമയമുണ്ടെന്ന് ഉറപ്പാക്കുന്നതിന് ശ്രീലങ്ക ക്രിക്കറ്റ് ലങ്ക പ്രീമിയർ ലീഗ് ആരംഭിക്കുന്ന തീയതി പുനഃക്രമീകരിച്ചു. നവംബർ 14 ആരംഭിക്കാനിരുന്ന ടൂർണമെന്റ് ഇപ്പോൾ 21 മാറ്റി.
കാസർഗോഡ് ജില്ലയിൽ കോവിഡ് പ്രതിരോധത്തിന് ടാറ്റ ഗ്രൂപ്പ് സൗജന്യമായി നിർമ്മിച്ച് സർക്കാരിന് കൈമാറിയ പുതിയ ആശുപത്രിയിലേക്ക് 191 തസ്തികകൾ സൃഷ്ടിക്കാൻ തീരുമാനിച്ചു. സൃഷ്ടിക്കുന്ന തസ്തികകളിൽ ഒരു വർഷത്തേക്ക് താൽക്കാലിക അല്ലെങ്കിൽ ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ അടിയന്തരമായി ജീവനക്കാരെ നിയമിക്കും. കുവൈത്തിന്റെ 16th അമീറായി ഷൈഖ് നവാഫ് അൽ അഹമ്മദ് അൽ ജാബിർ അൽ സബാഹ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. പാർലമെന്റിൽ ഇന്ന് നടത്തിയ പ്രത്യേക സമ്മേളനത്തിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടന്നത്. അന്തരിച്ച അമീർ ഷൈഖ് സബാഹ് അൽ അഹമ്മദ് അൽ സബാഹിന്റെ അർദ്ധ സഹോദരനാണ് 83-കാരനായ പുതിയ അമീർ. 2006 അദ്ദേഹം കുവൈത്ത് കിരീടാവകാശിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ശുദ്ധമായ കൂടുതൽ ഊർജ്ജ സ്രോതസ്സുകൾക്കായി കാർബൺ ബഹിർഗമന തോത് കുറയ്ക്കാനും ഊർജ്ജ പരിവർത്തനത്തിനും ലക്ഷ്യം വെച്ചുള്ള ധാരണാ പ്രസ്താവനയിൽ നീതി ആയോഗും നെതർലാൻഡ് എംബസിയും ഒപ്പുവെച്ചു. നീതി ആയോഗ് സിഇഒ അമിതാഭ് കാന്തും ഇന്ത്യയിലെ നെതർലാൻഡ്സ് അംബാസഡർ മാർട്ടിൻ വാൻഡംഗ്ബർഗുമാണ് സംയുക്ത ധാരണാ പ്രസ്താവനയിൽ ഒപ്പുവെച്ചത്. ബാബറി മസ്ജിദ് തകർത്ത സംഭവം ആസൂത്രിതമല്ലെന്ന് ലക്നോ സെഷൻസ് കോടതി. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് കേസിൽ LK അദ്വാനി, മുരളി മനോഹർ ജോഷി, ഉമാഭാരതി ഉൾപ്പെടെ 32 പ്രതികളെയും ജഡ്ജി സുരേന്ദ്രകുമാർ യാദവ് വെറുതെ വിട്ടത്. 2000 പേജുള്ള വിധിയാണ് ജഡ്ജി വായിച്ചത്. ബാബറി മസ്ജിദ് തകർത്ത കേസിൽ പ്രതികളായ എല്ലാവരെയും വെറുതെ വിട്ട വിധി വേദനാജനകവും അപമാനകരവും അവിശ്വസനീയവുമാണെന്ന് അബ്ദുൽ നാസർ മദനി. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് മദനി കോടതി വിധിയിലെ അനീതി ചൂണ്ടിക്കാട്ടിയത്. ലൈഫ് മിഷനിലെ ഉദ്യോഗസ്ഥരെ എതിർകക്ഷികളാക്കി CBI കൊച്ചി യൂണിറ്റ് എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് മുൻപാകെ ഫയൽ ചെയ്ത പ്രഥമ വിവര റിപ്പോർട്ടിനെതിരെ സാധ്യമായ നിയമ നടപടികൾ സ്വീകരിക്കാൻ മന്ത്രിസഭായോഗ തീരുമാനം. നിയമ നടപടികൾ സ്വീകരിക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി, ലൈഫ് മിഷൻ CEO എന്നിവരെ ചുമതലപ്പെടുത്തിയതായും മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. സ്വർണ്ണക്കള്ളക്കടത്തിന് പിടിയിലാകുമെന്ന് ഉറപ്പായപ്പോൾ ഖുറാനെ മറയാക്കി രക്ഷപ്പെടാനുള്ള മന്ത്രി ജലീലിന്റെ തന്ത്രം മന്ത്രിസഭയിൽ നിന്നു മാത്രമല്ല മുസ്ലിം സമുദായത്തിൽ നിന്നു തന്നെ ജലീലിനെ പുറത്താക്കാനുള്ള കുറ്റമാണെന്ന് BJP ദേശീയ വൈസ് പ്രസിഡന്റ് AP അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. കേരളത്തിൽ നിന്നും IS, അൽഖ്വയ്ദ അടക്കമുള്ള മത തീവ്രവാദ സംഘടനകളിലേക്ക് വ്യാപകമായി യുവാക്കളെ റിക്രൂട്ട് ചെയ്യുന്നുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭ തന്നെ വെളിപ്പെടുത്തിയ സാഹചര്യത്തിൽ വിദ്യാസമ്പന്നരായ മുസ്ലിം ചെറുപ്പക്കാരെ തീവ്രവാദ സംഘടനകളിലേക്ക് ആകർഷിച്ചതിൽ മുൻ സിമി നേതാവ് കൂടിയായ മന്ത്രി ജലീലിനെ ഒഴിഞ്ഞു നിൽക്കാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. IPC ലൈവ് ഹലോ മോർണിംഗ് ബുള്ളറ്റിൻ സമാപിക്കുന്നു. ഇനി ഞങ്ങളുടെ ഔട്ട്റോ സെഗ്മെന്റ് കാണാം. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ാണ് ഞങ്ങൾ ജലീലിന്റെ വീട്ടുമുറ്റത്ത് ഈ സമരവുമായി വന്നിട്ടുള്ളത്. കാരണം അദ്ദേഹം മന്ത്രിയായതിനു ശേഷം ഒരുപാട് കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്. ബന്ധു നിയമനത്തിൽ ഈ നാട്ടിൽ അഭ്യസ്തരായ ചെറുപ്പക്കാർ വേണം വരുന്ന പോലെ ജോലിക്ക് കാത്തു നിൽക്കുമ്പോഴാണ് സ്വന്തം ബന്ധുനിയമനം. മൂത്താപ്പയുടെ മകനെ വളരെ പിരിശത്തോടെ ചേർത്ത് പിടിച്ച് അനധികൃതമായി നിയമിച്ചു. അവസാനം ബന്ധുവിന് രാജിവെച്ചു പോകേണ്ടി വന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും പ്രിയപ്പെട്ടവരെ, സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യം, ഈ രാജ്യം മുഴുവൻ വളരെ വേദനയോടെ, പ്രതിഷേധത്തോടെ, ആവശ്യത്തോടെ നിൽക്കുമ്പോഴാണ് ആ കള്ളക്കടത്തെ ന്യായീകരിക്കാൻ വേണ്ടി ഖുർആനെ മറയാക്കി ജലീൽ സാഹിബ് എന്നത്. എല്ലാ അന്വേഷണ ഏജൻസികളും സൂചനകൾ നൽകി. കേരളത്തിൽ നിന്ന് അൽഖ്വയ്ദയുടെ പ്രതിനിധികൾ അറസ്റ്റ് ചെയ്യുന്നു. ഈ ഒരു സ്ഥിതിവിശേഷം കേരളത്തിന് സൃഷ്ടിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, അതിൽ ജലീൽ സാഹിബിന് പങ്കുണ്ട് എന്ന് പറയും. 80s ആരംഭത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്റ്റുഡൻസ് വിംഗിന്റെ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം ഈ നാട്ടിന്റെ രാഷ്ട്രീയ ചുമലുകൾ എഴുതി വെച്ചൊരു മുദ്രാവാക്യമുണ്ട്, ഇന്ത്യയുടെ മോചനം ഇസ്ലാമിന്റെ. ജലീൽ സാഹിബിനെ പോലുള്ള ആളുകൾ ഈ കേരളത്തോട് ചെയ്ത ഏറ്റവും വലിയ ചതി ഈ നാട്ടിലെ അഭ്യസ്തവിദ്യരായ ഒരുപാട് ചെറുപ്പക്കാരെ IS, IS അൽഖ്വയ്ദക്കും
കൂട്ടിക്കൊടുപ്പ് നടത്തി എന്നുള്ളതാണ് അത്ര ഗുരുതരമായ ഖുർആൻ നിന്ദയും ഇസ്ലാമിക നിന്ദയും നടത്തിയ ഒരു ഭീകര പ്രസ്ഥാനത്തിന്റെ ഉൽപ്പന്നമാണ് ജലീൽ. എന്റെ പ്രിയ സഖാക്കളെ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ മനുഷ്യൻ മാർക്സിസ്റ്റ് വാദിയല്ല, ഇദ്ദേഹം മൗദൂദിവാദിയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രത്യശാസ്ത്രം ഇപ്പോഴും മനസ്സിൽ കൊണ്ടു നടത്തുന്നത് കൊണ്ടാണ് ഗുരുതരമായ ആരോപണം ഉന്നയിച്ചപ്പോൾ പരിശുദ്ധ ഖുർആനെ പൊക്കിപ്പിടിക്കുന്നു. ജലീൽ അങ്ങനെ പറയാം. മിസ്റ്റർ കോടിയേരി, നിങ്ങൾ എങ്ങനെയാണ്